ഹായ് അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഒന്ന് നോക്ക്. എന്ത് മനോഹരമായ വീഡിയോ ആണല്ലേ. ഈ കുട്ടി വളരെ ക്ഷമയോടെ പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. കാണാൻ എന്ത് ഭംഗിയാണല്ലേ. സാധാരണ നമ്മളൊക്കെ കാണുമ്പോൾ പക്ഷികൾ പറന്നു പോവുകയാണ് ചെയ്യാറ്. പക്ഷേ എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ആ കൊച്ചു കുട്ടിയിൽ നിന്നും പക്ഷികൾ തീറ്റ വാങ്ങി തിന്നുന്നത് കാണുമ്പോൾ മനസ്സിന് ഒരു കുളിർമ തോന്നുന്നു. വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന വീഡിയോ ആണല്ലേ. എല്ലാവരും ഇതിൻ്റെ കമൻറ്റ് എഴുതി അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.